ഹായ് ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക്. ഇന്നത് നല്ല ക്യൂട്ടായിട്ടുള്ള റിഫിൾ സ്ക്രഞ്ചിയാണ് റെഡിയാക്കുന്നത്. പലതരത്തിലുള്ള സ്ക്രഞ്ചീസ് കണ്ടിട്ടുണ്ടാവല്ലോ, ഇത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അതുമാത്രമല്ല വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ. അപ്പോൾ അതിനായിട്ട് തന്നെ ഞാൻ സാറ്റിൻ ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. ഇതിൽ നിന്ന് 35 നീളവും 6.5 വീതി കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ സാറ്റിൻ ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ സ്കെയിലൊക്കെ വെച്ച് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. എന്താ വെച്ചാൽ സാറ്റിൻ അതിനെ കൊണ്ട് അങ്ങോട്ട് എന്താ പറയുക, ഒരു ഒഴിഞ്ഞ് കളിക്കുന്നത് പോലെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ വെച്ചിട്ട് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെന്താ, ഈ സാറ്റിൻ ക്ലോത്ത് വെച്ചിട്ട് ചെയ്താൽ എന്താ പറയുക, പിന്നെ പോവോ എന്നൊന്നുമില്ല കേട്ടോ. നല്ല നീറ്റിലായിട്ട് തന്നെ കിട്ടിയേ. പിന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ നീഡിലുണ്ടല്ലോ, അതിൻ്റെ അറ്റം എന്തെങ്കിലും കംപ്ലയിൻ്റ് ഉണ്ടെങ്കിൽ ക്ലോത്ത് വലിഞ്ഞു പോകും, അത്രയല്ലേ. അല്ലാതെ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതാ ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഇതിൻ്റെ നല്ല വശവും ബാക്ക് വശവും ഉണ്ടാവല്ലോ. അപ്പോൾ ബാക്ക് വശത്ത് നിന്ന് ഇതാ നേർ പകുതിയാക്കിയിട്ട് വെച്ച് കൊടുക്കുക, കണ്ടില്ലേ, ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതിൻ്റെ അറ്റത്തൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നത് രണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു സ്റ്റിച്ച് ആണെങ്കിൽ തന്നെ ചെറിയ സ്റ്റിച്ചിൽ ചെയ്ത് കൊടുത്താൽ ഒറ്റ സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇത് സാറ്റിൻ ക്ലോത്ത് തന്നെ ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. പലതരത്തിലുള്ള സ്ക്രഞ്ചീസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ, പല കളേഴ്സിലായിട്ട്. ഈ ടൈഗർ പ്രിൻറ്റിലൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ സ്റ്റിച്ചിങ് വീഡിയോ കാണിക്കുമ്പോൾ നമ്മൾ പ്ലെയിൻ ക്ലോത്തിൽ ചെയ്യുന്ന കേട്ടോ, ഒന്നുകൂടി ഭംഗിയുണ്ടാവുക. പിന്നെ ചെയ്തത് കാണാനും നമ്മൾ സെയിൽ ചെയ്യുമ്പോഴും അതിൻ്റേതായ നീറ്റ് തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. വീട്ടം വർക്ക് എന്താ പറയുക, വരുമാനം കണ്ടെത്താനുള്ള നല്ലൊരു ഐഡിയ ആണ് ഇത്. പിന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല ചെറിയ സ്റ്റിച്ചിൽ കൊടുക്കുക, അല്ലെങ്കിൽ രണ്ട് സ്റ്റിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോകും കേട്ടോ. നമ്മൾ എന്താ പറയുക, പുറത്ത് കൊടുക്കുകയാണെങ്കിൽ തന്നെ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇതാ ഞാൻ ആ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന്ന് അതിൻ്റെ നല്ല വശം എടുക്കുക കേട്ടോ. അത് കുറച്ച് വീതിയിൽ എടുത്തത് കൊണ്ട് തന്നെ കൈ വെച്ചിട്ട് തന്നെ നമുക്കിതിൻ്റെ ഉൾഭാഗം എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കഥ ഞാനിത് നല്ല വശം എടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഇതിൻ്റെ ഈ ഒരു സ്റ്റിച്ചിങ് വരുന്നൊരു ഭാഗമുണ്ടല്ലോ, ഇവിടെ ഒന്ന് അയൺ ചെയ്തെടുക്കുക കേട്ടോ. ഈ സ്റ്റിച്ചിങ് കഴിഞ്ഞതിന് ശേഷം അയൺ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അത് നല്ല നീറ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ അയൺ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഈ സ്റ്റിച്ച് ചെയ്ത ആ മിഡിൽ ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗത്തിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഒരു സ്റ്റിച്ചിങ് കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്രോപ്പറായിട്ട് ഇതാ ഇതേപോലെ രണ്ട് സൈഡിൽ നിന്ന് ആ സ്റ്റിച്ചിങ്ങിൻ്റെ ആ മിഡിൽ സ്റ്റിച്ച് ചെയ്തതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റിച്ചിങ് കഴിഞ്ഞ് എന്താ പറയുക, ലാസ്റ്റ് ഭാഗം വരുമ്പോൾ മനസ്സിലാവും കേട്ടോ നന്നായിട്ട്. അപ്പോൾ ഞാനിതാ ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് അയൺ ചെയ്ത് അതിന് ശേഷം ഇതാ ഇതേപോലൊരു സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്, കണ്ടില്ലേ. ഇനി ഇതേപോലെ തന്നെ മറ്റേ സൈഡിലും കൊടുക്കുക കേട്ടോ. ഇതാ ഈ ഒരു സ്റ്റിച്ചാണേ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതേപോലെ തന്നെ ഇതിൻ്റെ മറ്റേ സൈഡുണ്ടല്ലോ, ആ സൈഡിലും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉണ്ടല്ലോ, ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി എക്സ്ട്രാ വരുന്ന നൂലൊക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമുക്ക് ഇലാസ്റ്റിക് വേണേ. അപ്പോൾ ഞാൻ എന്താ 6 ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക്കാണ് എടുക്കുന്നത്. ഇതിൽ നിന്ന് 1/2 ഇഞ്ചാട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ 1/2 ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ, കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഈ 1/2 ഇഞ്ച് നമ്മളിതാ ഈ മിഡിലായിട്ട് നമ്മളിപ്പോൾ ഒരു കട്ടിങ് സ്റ്റിച്ചിങ് കൊടുത്തില്ലേ, അതിൻ്റെ ഉള്ളിലാണ് ഈ ഇലാസ്റ്റിക് വരുന്നത്. അതിനാണ് എന്താ പറയുക, ഈ ഒരു സ്റ്റിച്ചിങ് കൊടുത്തത്. രണ്ട് സൈഡിൽ നിന്നായിട്ടൊരു സ്റ്റിച്ചിങ് കൊടുത്തില്ലേ, ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഈ ഇലാസ്റ്റിക് കൊടുക്കുന്നത്, ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മനസ്സിലായല്ലോ. അപ്പോൾ ഇലാസ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഞാനിതാ ഒരു പിന്ന് എന്താ പറയുക, സേഫ്റ്റി പിന്ന് വെച്ചിട്ട് ഇലാസ്റ്റിക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുമ്പോൾ ഈ ഒരു ഭാഗം ഒന്ന് ഇട്ട് കൊടുക്കുമ്പോൾ മറ്റേ ഭാഗം നമുക്ക് അഴിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു എക്സ്ട്രാ സേഫ്റ്റി പിന്നെ ഈ സൈഡിലും കുത്തിവെക്കുക. അല്ലെങ്കിൽ ഞാനിപ്പോൾ തൽക്കാലം മെഷീൻ്റെ ഒരു നീഡിൽ അവിടെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേഗം ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ ഈ ഒരു ഭാഗം നമുക്ക് ഉള്ളിലേക്കായി പോകുമല്ലോ. ഇലാസ്റ്റിക് ഇട്ട് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ചേഞ്ചസ് മനസ്സിലാവും കേട്ടോ. നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ, കാണാനും കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടല്ലോ. നല്ല ഭംഗിയിൽ തന്നെ നല്ല നീറ്റിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇത്ര സിമ്പിളാണെന്ന് തോന്നിപ്പോകും കേട്ടോ, അത്രയും നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ ഞാനിത് ഇലാസ്റ്റിക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഈ ഇലാസ്റ്റിക്കിന് നമ്മൾ സാധാ ഒരു സ്ക്രഞ്ചി ഉണ്ടാക്കുകയാണെങ്കിൽ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ, കെട്ടിട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുക. അപ്പോൾ ഇത് കെട്ടിട്ട് കൊടുക്കല്ല കേട്ടോ ചെയ്യുന്നത്. ഇത് ഈ ഇലാസ്റ്റിക് ഇട്ട ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫുള്ളായിട്ടല്ല, ആ ഇലാസ്റ്റിക് വരുന്ന ഒരു ഭാഗം മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ 2-3 സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. ഒരു സ്റ്റിച്ചൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് ഇലാസ്റ്റിക് ഉള്ളിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ 2-3 പ്രാവശ്യമായിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് ഭാഗത്തും ആ ഇലാസ്റ്റിക് വരുന്ന ആ ഭാഗം ഉണ്ടല്ലോ, മിഡിൽ ഭാഗത്തല്ലേ നമ്മൾ ഇലാസ്റ്റിക് ഇട്ടത്, ആ ഭാഗം മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. രണ്ട് ഭാഗത്തും അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ.
അപ്പോൾ നമ്മൾ ഇലാസ്റ്റിക് വെച്ച് കൊടുത്തതിൻ്റെ രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതിനൊന്ന് കൂട്ടി യോജിപ്പിക്കുക കേട്ടോ. അപ്പോൾ ഞാനിതിനൊന്ന് കൂട്ടി യോജിപ്പിക്കുന്നുണ്ട്. കൂട്ടി യോജിക്കുമ്പോൾ ഒറ്റ സ്റ്റിച്ചിന് കൊടുത്താൽ മതിയേ. അപ്പോൾ ഇതാ ഇതൊന്ന് ഈ ഒരു രണ്ട് സൈഡിലൊന്ന് വലിച്ചു പിടിച്ചിട്ട് ഒന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അത്രേ ഉള്ളൂ കേട്ടോ, വളരെ സിമ്പിളാണ്. എന്താ പറയുക, ഒരു 5 മിനിറ്റിൻ്റെ കാര്യമല്ലേ ഉള്ളൂ. പിന്നെ ഇത് കുട്ടികൾക്ക്, വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക്, കുട്ടികൾക്ക് മാത്രമല്ലല്ലോ, അപ്പോൾ സ്ക്രഞ്ചീസ് ഉപയോഗിക്കുന്നവർക്കറിയാം അതിൻ്റെ ഒരു ഇത്. അപ്പോൾ എന്താ പറയുക, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുകയാണെങ്കിൽ നല്ലതല്ലേ. പിന്നെ എന്താ, വീട്ടിൽ വരുമാനം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്കും ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐഡിയ ആണ് കേട്ടോ. പിന്നെ സിമ്പിളായിട്ടുള്ള സ്ക്രഞ്ചീസൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻസ് കൂടി പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മൾ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എക്സ്ട്രാ വരുന്ന പീസുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാണ്. പിന്നെ നൂലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. എന്നിട്ട് നീറ്റിലായിട്ട് തന്നെ നമുക്ക് വരുമാനം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പുറത്ത് കൊടുക്കാനൊക്കെ ആണെങ്കിൽ സ്റ്റിച്ചിങ് നല്ല പെർഫെക്റ്റായിട്ട് കാണണ്ടേ, നൂലൊന്നും കാണാൻ പാടില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നല്ല നീറ്റിലായിട്ട് തന്നെ കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളി സ്ക്രഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. റഫിൾ സ്ക്രഞ്ചി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, കാണാൻ നല്ല ഭംഗിയില്ലേ. അപ്പോൾ ഇതാ ഞാനിതാ ഇതൊന്നു കൂടി കാണിക്കാണ് കേട്ടോ. ഇത് എക്സ്ട്രാ വരുന്ന എല്ലാം ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇന്ന് ഇതൊന്ന് മറിച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എങ്ങനെ ഉണ്ടെന്ന് പറയുക, എന്താ പറയുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, ട്രൈ ചെയ്ത് നോക്കുക. ഇതേപോലെയുള്ള ഐഡിയാസായിട്ട് ഇനിയും വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ബൈ, അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ.